Hi all, it's me your AK. നോക്കൂ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ശബ്ദത്തെക്കുറിച്ചാണ്. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ സൗണ്ട് നിങ്ങളുടെ ചെവിയിൽ എത്തുന്നുണ്ട്, തീർച്ചയായും എത്തുന്നുണ്ട്. അതെങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ നമ്മൾ സംസാരിക്കാൻ പോവാണ്. ഈ ശബ്ദവുമായി ബന്ധപ്പെട്ട രസകരമായ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിന്ന് ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഭയങ്കര കൂലങ്കഷമായ ചർച്ച ഒന്നല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നത്. ശബ്ദ വേഗത എങ്ങനെയാണ് ഇത്ര നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത്? ഞാൻ സംസാരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കേൾക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണം. ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അതായത് നിങ്ങളെ നാട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ബോംബ് പൊട്ടി എന്ന് നിങ്ങൾ എങ്ങനെ അറിയാം? നിങ്ങൾ വീട്ടിലിരിക്കുകയാണ്, അങ്ങാടിയിൽ ഒരു ബോംബ് പൊട്ടി അല്ലെ ഒരു പടക്കം പൊട്ടി, നിങ്ങൾ എങ്ങനെ അറിയും? സൗണ്ട് കേട്ടിട്ട് അറിയാം, നിങ്ങൾ പോയി നോക്കേണ്ട കാര്യമൊന്നുമില്ല. നോക്കൂ, ഈ സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാവുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഹിരോഷിമ, നാഗസാക്കി. ഇതാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ വിസ്ഫോടനങ്ങൾ. ഇതേപോലെ ഉണ്ടായ ആ സ്ഫോടന സമയത്ത് വളരെ വലിയ ശബ്ദം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? ഹിരോഷിമയും നാഗസാക്കിയിൽ നടന്ന സ്ഫോടനങ്ങളെക്കാട്ടും ഒരു ലക്ഷക്കണക്കിന് മടങ്ങ് അധികമുള്ള സ്ഫോടനങ്ങളാണ് എവിടെ നടക്കുന്നത്? സൂര്യനിൽ നടക്കുന്നത്. അറിയാലോ, ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷൻ ആണ് അവിടെ നടക്കുന്നത്. ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഹീലിയം ആറ്റം ഉണ്ടാവുന്നു. അവിടെ പ്രധാനമായിട്ട് 4 തരം ഊർജ്ജ രൂപങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ 3 എണ്ണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഏതൊക്കെയാണ്? ഹീറ്റ് എനർജി, ലൈറ്റ് എനർജി ആൻഡ് സൗണ്ട് എനർജി. അതിൽ ഹീറ്റും ലൈറ്റും എങ്ങോട്ടേക്ക് വരും? ഭൂമിയിലേക്ക് വരും. സൗണ്ട് വരുന്നില്ല. എന്തുകൊണ്ടാണ് വരാത്തത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കുവാൻ എന്ത് വേണം? ഒരു മാധ്യമം വേണം, അല്ലെ? എന്താണ് ഈ മീഡിയം അല്ലെങ്കിൽ മാധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സംസാരിക്കുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയി വായുവിലൂടെയാണ്, എയറിലൂടെ സഞ്ചരിക്കുകയാണ്. ക്ലാസ്സിൽ നിങ്ങളെ ടീച്ചർ ക്ലാസ് എടുക്കുന്നു, ടീച്ചർ സംസാരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇല്ലേ? അപ്പൊ എനിക്കൊരു ചോദ്യമുണ്ട്. ശബ്ദവേഗത ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഏത് മാധ്യമത്തിലാണ്? ഒന്ന് വേഗം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. നിങ്ങൾ ഇപ്പൊ ക്വസ്റ്റ്യൻ എഴുതി വെച്ചോ. ശബ്ദവേഗത ഏറ്റവും കൂടുതൽ ഏത് മാധ്യമത്തിലാണ് എന്നാണ് ചോദ്യം. എഴുതിയോ? ഉത്തരം എഴുതിയോ? സോളിഡ് ആണോ, ലിക്വിഡ് ആണോ, ഗ്യാസ് ആണോ, ഖരപദാർത്ഥമാണോ, ദ്രാവകത്തിലൂടെയാണോ, അല്ലെങ്കിൽ വായുവിലൂടെയോ? ഉത്തരം എഴുതി വെക്കുക. ഇനി ഞാൻ ചെറിയൊരു കഥ പറയാം. ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവും? കൃത്യമായിട്ട് കാര്യം മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, കഥ ഇങ്ങനെയാണ്. നോക്കൂ, പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട് താമരശ്ശേരിയാണ്. താമരശ്ശേരി എന്ന് കോഴിക്കോട് ജില്ല താമരശ്ശേരിയാണ്. അവിടെ കുടിക്കൽമാരത്താണ്. അവിടെ കുടിക്കൽമാരം അങ്ങാടിയാണ് ഞാൻ ഈ വരച്ചിട്ടുള്ളത്. ഈ കുടിക്കൽമാരം അങ്ങാടിയിൽ ഒരു ഷോപ്പ് ഉണ്ട്. ഈ ഷോപ്പ് പ്രധാനപ്പെട്ട ഷോപ്പാണ്. ഈ ഷോപ്പുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ പറയാൻ പോകുന്നത്. എൻ്റെ വീട് ഈ ഷോപ്പിന്റെ പിറകിലാണ്. ചെറിയൊരു കുന്നുപോലുള്ള സ്ഥലത്തായിരുന്നു. അന്ന് വീട്ടിലേക്ക് എന്തില്ല, റോഡില്ല, ഇടവഴിയായിരുന്നു. സോ ഇതാണ് ഞങ്ങളുടെ ഇടവഴി. ഇതിങ്ങനെ പോയിട്ട് എൻ്റെ വീട് ഏകദേശം ഇവിടെയായിട്ട് വരുന്നു. സോ ഈ വീട്ടിൽ ഇന്ന് ഒരു കല്യാണം നടക്കാൻ പോവാണ്. കല്യാണം നടക്കുന്നത് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ കല്യാണം എന്ന് വിചാരിച്ചോളൂ. ഇത് നടന്ന കഥയാണ്, തമാശ പറയല്ല. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരണം. അപ്പൊ ഈ കടയിൽ നിന്നും സാധനങ്ങൾ എനിക്ക് എന്ത് ചെയ്യണം? എടുക്കണം. ഈ കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് എനിക്ക് നേരെ എങ്ങോട്ട് കൊണ്ടുവരണം? എനിക്കെല്ലാം വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിക്കണ്ടേ? ക്ലിയർ അല്ലേ? എങ്ങനെ എത്തിക്കും? നമുക്ക് വാഹന സൗകര്യം ഇല്ല, അപ്പൊ നടന്ന് തന്നെ കൊണ്ടുവരണം. അപ്പൊ അന്ന് ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് ചെയ്തത് എങ്ങനെയാണ്? അച്ഛൻ്റെയും അച്ഛൻ്റെ അനിയൻ്റെയും ഒക്കെ കൂട്ടുകാർ വന്നു. സ്ഥിരമായിട്ടുണ്ടാകുന്ന ആൾക്കാരാ. ഇവരെല്ലാവരും വന്നിട്ട് ഈ ഇടവഴി ഇങ്ങനെ വരിയായിട്ട് നിന്നു. കണ്ടോ, വളരെ അടുത്തടുത്ത് അവരിങ്ങനെ നിന്നു. അങ്ങനെ നിന്നതിന് ശേഷം എന്ത് ചെയ്തു എന്നറിയാവോ? ഈ ഷോപ്പിൽ നിന്നും സാധനങ്ങൾ നേരെ എങ്ങോട്ടേക്ക് കിട്ടി? ആദ്യത്തെ ആള് വാങ്ങുന്നു. എന്ത് ചെയ്യുന്നു? രണ്ടാമത്തെ ആളെ കൊടുക്കും. ഇങ്ങനെ നേരെ വേഗം പാസ് ചെയ്ത് കൊടുത്തു. എന്താ ചെയ്തിരിക്കുന്നത്? ആദ്യത്തെ ആള് രണ്ടാമത്തെ ആളെ കൊടുക്കുന്നു, അയാളത് വാങ്ങുന്നു. അങ്ങനെ പാസ് ചെയ്ത് ഓരോ സാധനങ്ങളും, ചട്ടിയും പാത്രവും കലങ്ങളും പിന്നെ എന്തൊക്കെയാണുള്ളത്, കസേര, ടേബിള്, മേശ, ലൈറ്റുകൾ എല്ലാം വീട്ടിലേക്ക് വളരെ പെട്ടെന്ന് എത്തി. സെറ്റാണല്ലോ? ഓക്കെ ആണല്ലോ? ഓക്കെ. ഇനി കല്യാണമൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കല്യാണം കഴിഞ്ഞു പോകുന്ന സമയത്ത് സാധനങ്ങൾ തിരിച്ചെങ്ങോട്ട് കൊണ്ടുവരണം? വാടക സ്റ്റോറിലേക്ക് എത്തിക്കണ്ടേ? അങ്ങനെ എത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഒരു കാര്യം മനസ്സിലായത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ആൾക്കാർ കുറച്ച് കുറവായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം ആൾക്കാരൊക്കെ
അവരുടെ കുടുംബങ്ങളെയും കൂട്ടി വീട്ടിൽ പോകും. ചുരുക്കി പറഞ്ഞാൽ കമ്പനിക്കാരുടെ എണ്ണം കുറഞ്ഞു, സാധനങ്ങൾ തിരിച്ചിറക്കാൻ നോക്കിയ സമയത്ത് ആളുകളുടെ എണ്ണം കുറയുകയും അവരിതാ ഇതേ രീതിയിലാണ് അലൈൻമെന്റ് നടത്തിയത്. ഇവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങൾ പറയൂ. നോക്കൂ, ഇവിടെ ഒരു സാധനം എടുക്കുന്നു, ഇവിടെ വരുന്നു, അതായത് സാധനം വാങ്ങുന്നു, ഇനി അത് വെച്ചിട്ട് കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് നടക്കണം വേണ്ടേ? എന്തിനാ അവിടുന്ന് വാങ്ങാൻ വരുന്ന ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇങ്ങനെ വാങ്ങി വാങ്ങി പോവാണ് ചെയ്യുക. തെറ്റാണോ ഞാൻ പറഞ്ഞത്? ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു ടൈം ലാഗ് കാണാൻ സാധിക്കും ഇല്ലേ? ഇവർ ഇങ്ങോട്ടേക്ക് ഇവിടെ കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു. സോ ഒരു ടൈം ലാഗ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. സെറ്റാണോ? സെറ്റാണല്ലോ. ഓക്കെ, ഇനി പിറ്റേ ദിവസം എന്താ ഒരു വിരുന്നൊക്കെ ഉണ്ടാവും അല്ലെ? അങ്ങനെ വിരുന്നിന് നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രമേ ക്ഷണിക്കുള്ളൂ. പക്ഷെ അതേ സമയത്ത് വിരുന്നിന് എക്സ്ട്രാ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടെന്ന് വിചാരിക്കൂ. അങ്ങനെ കൊണ്ടുവരും എന്താ സംഭവിക്കുക? ഈ ആളുകളുടെ എണ്ണം വീണ്ടും കുറയും. ശരിയല്ലേ? ആളുടെ എണ്ണം എന്ത് ചെയ്യും? വീണ്ടും കുറയുകയാണ്. അങ്ങനെ കുറയുമ്പോൾ എന്താ സംഭവിക്കുക? ഇതാ ഈ രീതിയിൽ ഒരുപാട് ദൂരം ഇവർ നടന്നിട്ട് വേണം ഈ കാര്യങ്ങൾ പെട്ടെന്ന് മുകളിലെത്തിക്കാൻ. സെറ്റാണോ? ഇത്രയും കാര്യം ക്ലിയർ ആയോ? എന്താണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഈ കണികകൾ പോലെ ഈ ആളുകൾ അടുത്തടുത്ത് നിൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് സാധനങ്ങൾ കൈമാറ്റം ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഇവിടെ കണ്ടോ, കുറച്ച് അകന്നായിരുന്നു. നമുക്ക് വേണമെങ്കിൽ പറയാം ദ്രാവക തന്മാത്രകൾ പോലെയാണ് രണ്ടാമത്തെ സിറ്റുവേഷൻ. ഒന്നാമത്തെ എന്താണ്? സോളിഡ് പാർട്ടിക്കിൾ പോലെയാണ്, ഖരപദാർത്ഥം പോലെയാണ്. മൂന്നാമത്തെ എന്താണ്? ലിക്വിഡ് പോലെയാണ്, സോറി ഗ്യാസ് പോലെയാണ്. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നതും. ഞാനിവിടെ കാണിച്ചു തരാം. നോക്കൂ, ഇത് മൂന്നുതരം തന്മാത്രകളാണ് അല്ലേ? നോക്കൂ, ഖരപദാർത്ഥമായ സമയത്ത് കമ്പനങ്ങൾ, ശബ്ദം കമ്പനമായിട്ട് സഞ്ചരിക്കുന്നെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കമ്പനങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത ലെയർ ഓഫ് ആറ്റങ്ങളിലേക്ക് എത്തിക്കുവാനും വളരെ പെട്ടെന്ന് സഞ്ചരിച്ച് ഇതിന്റെ അപ്പുറത്തേക്ക് എത്താനും വളരെ പെട്ടെന്ന് കഴിയും. പക്ഷെ ലിക്വിഡ് ആവുന്ന സമയത്തോ ആദ്യത്തെ ലെയറിന് എത്തിക്കഴിഞ്ഞു, പിന്നെ ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ കാണാൻ സാധിക്കും. സോ ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് സമയത്തിന്റെ വർധനവാണ്. കണ്ടോ നിങ്ങൾ? കണ്ടോ? സോ ലിക്വിഡിലാവുമ്പോൾ കുറച്ച് സമയദൈർഘ്യം ഉണ്ടായിരിക്കും. ഇനി ഗ്യാസിലാവുന്ന സമയത്തോ ഈ വൈബ്രേഷൻ സെൻഡ് ചെയ്യുവാൻ കുറച്ചധികം സമയമെടുക്കും. സെറ്റാണോടാ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? വളരെ പെട്ടെന്ന് അടുത്തടുത്താവുന്ന സമയത്ത് കണികകളിലൂടെ കമ്പനങ്ങൾ വളരെ വേഗത സഞ്ചരിക്കും. ലിക്വിഡിലൂടെ ആവുമ്പോഴോ കുറച്ച് സമയം എടുക്കും. സോളിഡ് കൂടെ ആവുമ്പോഴോ, സോറി ഗ്യാസ് കൂടെ ആവുമ്പോഴോ കുറച്ചുകൂടി സമയം എടുക്കും. അപ്പൊ സഞ്ചാര വേഗത ഏറ്റവും കൂടുതൽ എവിടെയാണ് ശബ്ദത്തിന്? അത് തീർച്ചയായിട്ടും ഖരപദാർത്ഥത്തിലാണ്. എന്തുകൊണ്ടാണ് ശബ്ദം സഞ്ചരിക്കുന്നത്? കമ്പനങ്ങളുടെ രൂപത്തിലാണ് അല്ലെ? ദ സൗണ്ട്സ് പ്രൊപ്പഗേറ്റ് ഇൻ ദ ഫോം ഓഫ് oscillations or vibrations. That is why if particle density increase, the speed of sound is also increase. അതായത് കണികകളുടെ എണ്ണം കൂടുമ്പോൾ ശബ്ദ വേഗതയും കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഖരപദാർത്ഥത്തിൽ അല്ലെങ്കിൽ സോളിഡ് ആണ്. നമുക്കിത് ഒരു ആക്ടിവിറ്റി ചെയ്ത് പഠിക്കാൻ സാധിക്കും. നമുക്ക് സംസാരിക്കാൻ പറ്റും, വായുവിലൂടെ സംസാരിക്കാൻ പറ്റും. ഇതേപോലെ ഒരു സംഭവം ചെയ്യുക. ഒരു പാത്രം എടുക്കുക, അതിന്റെ വായുഭാഗം മൂടിക്കിട്ടുക, എന്നിട്ട് മൊബൈൽ ഫോൺ ഉള്ളിൽ വെച്ചതിന് ശേഷം ഇതിന്റെ മുകളിൽ ഒരു തുണി കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിന് മുകളിൽ ഒരു എന്തെങ്കിലും പൊട്ടികൾ കിട്ടിയിട്ട് നമ്മൾ ഉള്ളിലുള്ള മൊബൈൽ ഫോൺ പാട്ട് പാടിപ്പിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാം, മുകളിലുള്ള ഈ കണികകൾ ഇങ്ങനെ തുള്ളുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഇതാ ഇവിടെ വായു ഉള്ളത്, ഈ വായുവിലൂടെ കമ്പനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എന്തായത് ഇവ വൈബ്രേറ്റ് ചെയ്തത്. സെറ്റാണല്ലോ. അതേപോലെ നമ്മുടെ പല പ്രെഡേറ്റേഴ്സും ഇത് കണ്ടോ, നമ്മുടെ ബാറ്റാണ് വവ്വാലൊക്കെ ഇര പിടിക്കുന്നത് എങ്ങനെയാണ്? ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചാണ്. നമുക്കറിയാം അൾട്രാസോണിക് സൗണ്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അതുപോലെ ജലത്തിലൂടെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. നിങ്ങൾ ജലത്തിലൂടെ സംസാരിച്ചിട്ടുണ്ടോ? നമ്മുടെ അന്തർവാഹിനികള്, അതേപോലെ ചില ഫിഷുകൾ ലൈക്ക് നീലത്തിമിംഗലം, ബ്ലൂവെയിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവരിങ്ങനെ തരങ്ങൾ വിട്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? മുന്നോട്ടേക്ക് സഞ്ചരിക്കുക ഒക്കെ ചെയ്യുന്നത്. അതേപോലെ നമുക്കും എന്ത് ചെയ്യാൻ പറ്റും? വെള്ളത്തിൽ കൂടെ സംസാരിക്കാൻ പറ്റും. പക്ഷെ ക്ലാരിറ്റി ഉണ്ടാവില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ സൗണ്ട് ഇങ്ങനെ കേൾക്കും. ശരിയല്ലടാ? അതേപോലെ നമുക്ക് ഖരപദാർത്ഥമായ ഇത് എല്ലാവരും ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഡിസ്പോസിബിൾ ഗ്ലാസ് എടുക്കുന്നു, ഇടയ്ക്കൊരു നാര് കണക്ട് ചെയ്യുന്നു, എന്നിട്ട് നമുക്ക് എന്തുണ്ടാക്കാൻ സാധിക്കും? ഈ രീതിയിൽ ശബ്ദം സംസാരിക്കാൻ പറ്റും അല്ലേ? ടോയ് ഫോൺ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇതൊരു ഖരപദാർത്ഥമാണ് ഈ ഒരു നൂലെന്ന് പറഞ്ഞാൽ.
അതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ശബ്ദം സഞ്ചരിക്കുന്നുണ്ട്. ശരിയാണല്ലോ? ഈ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്കൊരു കാര്യം കിട്ടും, ശബ്ദ വേഗതയും ബന്ധപ്പെട്ട ഒരു കാര്യം കിട്ടും. എന്താണ് ആ കാര്യം? സൗണ്ട് പ്രൊപ്പഗേറ്റ് ഫാസ്റ്റ് ഇൻ എയർ. നല്ല വേഗതയിൽ എവിടെ പോവും? എയർ കൂടെ പോവും. ഫാസ്റ്റർ ഇൻ ലിക്വിഡ്. കുറച്ചുകൂടി സ്പീഡ് എവിടെ കൂടുതലാണ്? ലിക്വിഡിൽ കൂടുതലാണ്. ഫാസ്റ്റസ്റ്റ് ഇൻ സോളിഡ്. ഖരപദാർത്ഥത്തിൽ ഏറ്റവും വേഗതയിലൂടെ പോകുന്നു. ഖരപദത്തിലൂടെയാണ് പോകുന്നത്. സെറ്റ് ആണല്ലോ? ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണ്? ഇനി നമുക്കിതാ ടെക്സ്റ്റ് ബുക്കിൽ ഈ കാര്യം ഒന്ന് പഠിച്ചു വെക്കാം. എന്താണ്? അലൂമിനിയത്തിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ സഞ്ചാര വേഗത ഉണ്ട്. അലൂമിനിയം എന്താണ്? ഒരു ഖരപദാർത്ഥമാണ്. 6420. കണ്ടോ? ഇത്രയും മീറ്റർ പെർ സെക്കൻഡിലാണ് സഞ്ചരിക്കുന്നത്. സ്റ്റീലിലാകുമ്പോഴോ അത് 5941 പ്യൂർ വാട്ടർ, സീ വാട്ടർ, എയർ, ഹീലിയം. എയറിൽ എത്രയാ വരുന്നത് നോക്കി നിങ്ങള്? 343 മീറ്റർ പെർ സെക്കൻഡ് ആണ് കേട്ടോ. 340 മീറ്റർ പെർ സെക്കൻഡ് ആണ് വേഗത വരുന്നത്. സോ ഈ ഒരു ടേബിൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചോളൂ, കൃത്യമായിട്ട് പഠിച്ചു വെച്ചോളൂ, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ക്ലിയർ ആണോ? സോ ഇതേപോലുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. കൃത്യമായിട്ട് പഠിക്കാം. സോ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത സെഷനിൽ കാണാം കേട്ടോ. താങ്ക് യു ഓൾ. ബൈ.